ജർമ്മനിയിൽ നേഴ്സ് ആവുക എന്നത് പല നഴ്സുമാരുടെയും ഒരു വലിയ ആഗ്രഹമാണ്. ബെറ്റർ സാലറി, ബെറ്റർ വർക്ക് ലൈഫ് ബാലൻസ്, റെസ്പെക്റ്റ് ഉള്ള പ്രൊഫഷൻ, ഒരു സേഫ് ഫ്യൂച്ചർ. പക്ഷേ ജർമ്മൻ പഠിക്കാൻ എവിടെ പോകണം? പ്രോസസ്സിംഗ് ആര് ഹാൻഡിൽ ചെയ്യും? ആരെ വിശ്വസിക്കും? നിങ്ങളൊരു BSc, പോസ്റ്റ് BSc, GNM നേഴ്സാണോ? പ്രായം 35-ൽ താഴെയാണോ? മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ലാൻഡ്സ്റ്റ്യൂട്ടിൽ അപ്ലൈ ചെയ്യാം. ലാൻഡ്സ്റ്റ്യൂട്ടിൽ സ്റ്റേപ്പൻഡോടെ 6 മാസം കൊണ്ട് ജർമ്മൻ പഠിക്കാം. സ്ട്രക്ചേർഡ് ട്രെയിനിങ്, ഡെഡിക്കേറ്റഡ് ഗൈഡൻസ്, അതിനൊപ്പം ഇന്റർവ്യൂ പ്രിപ്പറേഷൻ അസിസ്റ്റൻസും ഉണ്ട്. കംപ്ലീറ്റ് റിക്രൂട്ട്മെന്റ് സപ്പോർട്ടും, ഡോക്യുമെന്റേഷൻ, പ്രോസസ്സിംഗ്, ഗൈഡൻസ് എല്ലാ സ്റ്റെപ്പിലും ലാൻഡ്സ്റ്റ്യൂട്ട് കൂടെ ഉണ്ടാവും. ശില്പയെ പോലെ ഒരു ദിവസം നിങ്ങൾക്കും ജർമ്മനിയിൽ രജിസ്റ്റേർഡ് നേഴ്സ് ആവാം. ഇതൊരു സ്വപ്നം മാത്രമല്ല, റൈറ്റ് ഗൈഡൻസ് ഉണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ റിയാലിറ്റി ആക്കി എടുക്കാം. ഡിസിഷൻ നിങ്ങളുടേതാണ്. അപ്ലൈ ചെയ്യൂ.